വയനാടുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്കാണ്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ 310 ഹെക്ടർ കൃഷിയാണ് നശിച്ചത്. 750ലധികം കുടുംബങ്ങൾ മേഖലയിൽ കൃഷിയെ മാത്രം ആശ്രയിച്ചു ജീവിച്ചവരാണ്. 6 ഹെക്ടറിലധികം വനഭൂമിയും ചെളിയിൽ പുതഞ്ഞുപോയി. ഒരു ചെരുവിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ദുരന്തം, വർഷങ്ങൾ നീണ്ടാലും മാറാത്ത മുറിവ്, നോവ്. മനുഷ്യർക്കൊപ്പം അവരുടെ കൃഷിയും ഒലിച്ചുപോയി. 50 ഹെക്ടർ ഏലം, 100 ഹെക്ടർ കാപ്പി, 70 ഹെക്ടർ കുരുമുളക്, 55 ഹെക്ടർ തേയില, തെങ്ങും കവുങ്ങും വാഴയും 10 ഹെക്ടർ വീതം. കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്ക് തന്നെ ഞെട്ടിക്കുന്നത്. 80 കാടുവെട്ടി യന്ത്രങ്ങൾ, 150 സ്പ്രേയർ, 750 കാർഷിക ഉപകരണങ്ങൾ, 150ലധികം മറ്റുപകരണങ്ങൾ, 200 പമ്പ് സെറ്റുകൾ, അനുബന്ധ നഷ്ടവും അമ്പരപ്പിക്കുന്നത്. കൃഷി വായ്പകൾ വിലയിരുത്തി വരുന്നതായി പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ വ്യക്തമാക്കി. 5 ഹെക്ടറിലധികം വനഭൂമിയും ഉരുൾപൊട്ടലിൽ നശിച്ചുവെന്നാണ് വനം വകുപ്പ് കണക്ക്. പശ്ചിമഘട്ടത്തിന്റെ വൈവിധ്യ കലവറയാണിവിടം. ചൂരൽമലയോട് ചേർന്നുള്ള 350 ഭാഗവും ഇല്ലാതെയായി. അപൂർവ സസ്യജാലങ്ങൾ ധാരാളം ഉള്ള മേഖല. കഴിഞ്ഞ 10 വർഷത്തിനിടെ 7 പുതിയ സസ്യജാലങ്ങളെ കണ്ടെത്തിയ സ്ഥലം കൂടിയാണിത്. 2021ലെ പക്ഷി സർവേയിൽ 166 ഇനം പക്ഷികളെ അടയാളപ്പെടുത്തിയിരുന്നു. മനുഷ്യരുടെ പുനരധിവാസം പോലെ ഈ ദുരന്തത്താഴ്വരയുടെ വീണ്ടെടുപ്പും വെല്ലുവിളിയാകും. ഏഷ്യാനെറ്റ് ന്യൂസ്, വയനാട്.